തവിടൻ കത്രിക്കിളി എന്ന് വിളിക്കുന്ന ഒരു പക്ഷിയെ നമുക്കിന്ന് പരിചയപ്പെട്ടാലോ? ഇംഗ്ലീഷിൽ ഇവരെ ഡസ്കി ക്രാഗ് മാർട്ടിൻ എന്ന് വിളിക്കും. ഇന്ത്യ, പാകിസ്ഥാൻ, മ്യാൻമാർ, ചൈന, തായ്ലൻഡ്, വിയറ്റ്നാം, ബോർണിയോ എന്നിവിടങ്ങളിൽ ഇവരെ കാണപ്പെടുന്നു. ഈ കിളിയുടെ വീഡിയോ ഞങ്ങൾ ചിത്രീകരിച്ചത് വാഗമണിൽ നിന്നുമാണ്. ഇവർ പറക്കുന്ന പ്രാണികളൊക്കെ മിന്നൽ പോലെ വന്ന് പിടിച്ചു തിന്നുന്നത് കാണാം. ഇവരുടെ വാലിന്റെ തോലി കണ്ടോ വെള്ള പൊട്ടുകൾ. പുതിയ കാഴ്ചയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.